Everyday English phrases. നമുക്കിന്ന് സംസാര ഭാഷയിൽ ഏറ്റവും കൂടുതൽ പ്രയോജനപ്പെടുന്ന കണക്റ്റേഴ്സ് എന്ന വിഭാഗത്തിലെ 2 കണക്റ്റേഴ്സ് പരിചയപ്പെടാം. ആസ് ഇഫ്. ആസ് ഇഫ് മീൻസ് എന്നതുപോലെ അല്ലെങ്കിൽ എന്ന പോലെ. ഒരു തമാശ കേട്ടിട്ടെന്ന പോലെ അവൾ ചിരിച്ചു. She laughed as if she heard a joke. She laughed as if she heard a joke. ഒരു പട്ടി ഓടിപ്പിച്ചിരുന്നത് പോലെയാ അവൻ ഓടിയത്. He ran as if a dog was chasing him. He ran as if a dog was chasing him. ഒരു അപരിചിതൻ എന്നതുപോലെ അവൾ എന്നെ നോക്കി. She looked at me as if I were a stranger. She looked at me as if I were a stranger. എല്ലാം അറിയുന്നത് പോലെ അയാൾ അഭിനയിക്കുകയാണ്. He acts as if he knows everything. He acts as if he knows everything. ഞാൻ ഒഴുകി നടക്കുന്നത് പോലെ എനിക്ക് തോന്നി. I felt as if I were floating. I felt as if I were floating. I were floating. I was floating എന്നല്ല, I were floating. കാരണം ഒഴുകി നടക്കുകയായിരുന്നില്ല, അതുകൊണ്ടാണ്. So, I felt as if I were floating. By the way, or by the by. പക്ഷേ by the way ആണ് നമ്മൾ സംസാരിക്കുമ്പോൾ കൂടുതലും യൂസ് ചെയ്യുക. അതുപോലെ എഴുതുമ്പോഴും ഇന്നത്തെ കാലത്ത് by the way ആണ് കൂടുതലും യൂസ് ചെയ്യുക. By the way means അല്ല, പിന്നെ, മറ്റൊന്ന്. അതായത് ഒരു കാര്യം പറഞ്ഞുകൊണ്ടിരിക്കെ അതിനോട് ബന്ധമില്ലാത്ത മറ്റൊരു കാര്യം പറയുമ്പോഴാണ് by the way യൂസ് ചെയ്യുക. അല്ല, നീ വാതിലടയ്ക്കാൻ ഓർമ്മിച്ചിരുന്നോ? By the way, did you remember to lock the door? By the way, did you remember to lock the door? പിന്നെ മറ്റൊന്ന്, ഞാൻ ഇന്ന് മോളിൽ നിന്റെ സഹോദരനെ കണ്ടിരുന്നു. I saw your brother at the mall today, by the way. Or, by the way, I saw your brother at the mall today. അല്ല, നീ പൂച്ചയ്ക്ക് തീറ്റി കൊടുത്തോ? By the way, did you feed the cat? By the way, did you feed the cat? പിന്നെ നിന്റെ ചങ്ങാതി വിളിച്ചിരുന്നു. Your friend called, by the way. Or, by the way, your friend called. മറ്റൊരു കാര്യം, നീ നാളെ മീറ്റിങ്ങിന് പോകുന്നുണ്ടോ? By the way, are you going to the meeting tomorrow? By the way, are you going to the meeting tomorrow? അപ്പോൾ ഇതാണ് രസകരമായ 2 കണക്റ്റേഴ്സ്. ആസ് ഇഫ്, by the way.